നിങ്ങളപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകുക. കാര്യം നമ്മുടെ ഈ വീഡിയോയിലെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റായിരുന്നു ഇത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമസ്കാരം, ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴ തിരുവല്ല റോഡിലാണ്. അമ്പലപ്പുഴ തിരുവല്ല റോഡിൽ തകഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയും തകഴി വെച്ച് തന്നെയായിരുന്നു ചെയ്തത്. പക്ഷേ ഇവിടെ വെച്ച് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് കുട്ടനാടിൻ്റെ ഒരു പോർഷൻ കവർ ചെയ്യാൻ പോവുകയാണ്. അതായത് ഫോട്ടോഗ്രാഫിക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ചിലപ്പോൾ നമുക്കൊരു പണിയാകാൻ ചാൻസ് ഉണ്ട്. ഞാൻ റെയിൻകോട്ട് എടുത്തിട്ടുണ്ട്, പക്ഷേ ക്യാമറയുടെ റെയിൻകോട്ട് എടുക്കാൻ മറന്നു പോയി. അപ്പോൾ ഇതെല്ലാം ധൃതി വെച്ച് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പോകുമ്പോഴത്തേക്കും മാക്സിമം എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചിട്ട് വേണം പോകാൻ. ഞാൻ ബാഗ് സത്യത്തിൽ ഇന്ന് ചെറിയ ബാഗാണ് എടുത്തത്. ഇപ്പോൾ വലിയ ബാഗിൻ്റെ അകത്താണ് നമ്മുടെ ക്യാമറയുടെ റെയിൻകോട്ട് ഇരിക്കുന്നത്. പക്ഷേ എന്തായാലും ഈ ഒരു യാത്ര വെറുതെ ആയില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും പോകാം. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിനടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടെ കയറാം. പക്ഷേ ഇപ്പോൾ കോവിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇവിടെ കയറാൻ പറ്റത്തില്ല. തകഴി റെയിൽവേ ക്രോസിനോട് ചേർന്ന് തന്നെയാണ് ആ ഒരു സ്മാരകം നിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് തകഴി സ്മാരകം. അപ്പോൾ നമുക്ക് ഇതിൽ പോകുന്ന ആൾക്കാർക്ക് ഇവിടെ കയറാം. എപ്പോൾ ഓപ്പൺ ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ ഈ പറഞ്ഞ റൂട്ടിലൂടെയുള്ളതാണ്. നമ്മൾ കുട്ടനാടിൻ്റെ ഒരു പോർഷൻ കവർ ചെയ്തിട്ട് അതുവഴി കറങ്ങി വീട്ടിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വീട്ടിലേക്ക് കിടക്കാം. ഇറ്റ്സ് മീ സഫീർ അബീസ്. ഐ ആം ദി ജംഗിൾ ക്യാപ്ചർ. നമ്മളിപ്പോൾ ആക്ച്വലി തകഴി ഓവർബ്രിഡ്ജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് തകഴി ഓവർബ്രിഡ്ജിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കൃഷി ഇപ്പോൾ ഇല്ല. കൃഷിയുള്ള സമയത്ത് നല്ല ബേഡ്സിൻ്റെ പ്രസൻസ് ഉള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ ബേഡ്സ് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് നല്ല ഒരുപാട് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടോ. ഇപ്പോൾ ഞാൻ തകഴി ബ്രിഡ്ജിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് തകഴി ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് നേരത്തെ കിട്ടിയ ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഫോട്ടോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളെ, എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷത്തിന് മുന്നേ ഞാനെടുത്ത ബയാവികളുടെ ഒരു ഫോട്ടോ ഉണ്ട് ഇവിടെ വെച്ചിട്ട്. ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു ഹൈറ്റുള്ള ഒരു ചെടിയാണോ. അപ്പോൾ ഇത് ഞാൻ ആ സമയത്ത് എടുക്കുന്ന സമയത്ത് അത് ഇത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു. ഈ ഒരു ചെടിക്ക് ഇത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ അപ്പുറത്തായിട്ട് കുറച്ചങ്ങോട്ട് മാറി കരിമ്പിൻ്റെ ചെടിയുണ്ട്. കരിമ്പാണെന്ന് തോന്നുന്നു. കരിമ്പ് പോലത്തെ ഒരു ചെടി അവിടെ നിൽപ്പുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നാണ് ഞാൻ ആ ബയാവി പറഞ്ഞ ഒരു ഫോട്ടോ എടുത്തത്. അപ്പോൾ അത്യാവശ്യം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫോട്ടോയിൽ ഒന്നാണ്. അപ്പം നിങ്ങൾക്ക് ആ ഫോട്ടോ ഒന്ന് കാണിച്ചാൽ. അപ്പോൾ നിങ്ങൾ ആ ഫോട്ടോ ഒന്ന് കണ്ടോ. കണ്ടില്ലേ? നിങ്ങളാ കണ്ട ഫോട്ടോസ് ഞാൻ ഇവിടെ നിന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്രയിൽ അങ്ങനെ വഴിക്ക് പോയ കിട്ടിയ ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഇപ്പോൾ ബേഡ്സിൻ്റെ പ്രസൻസ് ഒന്നും ഇല്ല. പിന്നെ ഉള്ള നമ്മുടെ കുട്ടനാടൻ താറാവുകളാണ്. താറാവുകൾ ഇവിടെ ഇങ്ങനെ കുറേ എണ്ണം ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അതെ അവിടെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ താറാവ് വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ യാത്ര തുടരാം.
അങ്ങനെ നമ്മൾ ഇപ്പോൾ എടത്വ എത്തിയേക്കുവാണ്. അപ്പോൾ എടത്വയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട്, അതായത് എടത്വ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ കുട്ടനാട്ടിലേക്ക് പോകുന്നത്. അതായത് എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് എടത്വ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്, ആ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ AC റോഡിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മാമ്പുഴക്കരി എന്ന് പറയുന്ന സ്ഥലത്തെത്തും. പക്ഷേ നമ്മൾ അവിടെ പോകുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചമ്പക്കുളത്തോട്ട് കട്ട് ചെയ്ത് കയറാനുള്ള റോഡുണ്ട്. ആ റോഡ് വഴി ചമ്പക്കുളം വഴി കറങ്ങി വീട്ടിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എടത്വയിലാണ്. അപ്പോൾ എടത്വയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എടത്വ ചർച്ചിൻ്റെ അടുത്താണ്. നിങ്ങൾ ഇനി കാണുന്നതാണ് എടത്വ ചർച്ച്. അപ്പോൾ ഇതിലെ വരുന്ന ആൾക്കാർക്ക് ഇവിടെയും കയറി വിസിറ്റ് ചെയ്തിട്ട് പോകാം. അപ്പോൾ എടത്വ ചർച്ചാണ് ഇനി നിങ്ങൾ കാണുന്നത്. ആക്ച്വലി ഈ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തൊന്നും വരണമെന്ന് പ്ലാൻ ചെയ്തില്ല കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ചുമ്മാ ഒന്ന് ഒരു ടേണിങ് കണ്ടു, അപ്പോൾ അതുവഴി ഒന്ന് കയറി വന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും കണ്ട കാഴ്ച എന്താണെന്നറിയോ, നിങ്ങൾ കാണുന്നുണ്ടോ, അവിടെ എനിക്ക് തോന്നുന്നു പാടമായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ കുറച്ച് വൈക്കോല് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ വീണ് ഒരുമാതിരി ഒരുമാതിരി ഹാർഡായിട്ടിരിക്കുന്ന ടൈമാണ്. പക്ഷേ അതിൻ്റെ മുകളിലൊരു കോർമറിൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മളിനി അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കോർമറിൻ്റെ അത്യാവശ്യം ചിറകൊക്കെ വിരിച്ച്, കോർമറിൻ്റെ ആണെന്ന് തോന്നുന്നു, കുറച്ച് ദൂരം ഇരിക്കുന്നത് കോർമറിൻ്റാണ്, അതെ, ചിറകൊക്കെ വിരിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോകണം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്തായാലും ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ ക്യാമറയൊക്കെ എടുത്ത് ബാഗിലിരിക്കുകയാണെങ്കിൽ ഇനി സെറ്റ് ചെയ്യണം. ക്യാമറ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് വരാം. ഇതിൽ നമ്മൾ ക്യാമറയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും കോർമറിൻ്റെ പറന്നുപോയി. പക്ഷേ എനിക്ക് നല്ലൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും അതങ്ങ് പറന്നുപോയി. എന്തായാലും ഇവിടെ ഒന്ന് കുറച്ച് നേരം നോക്കാം. ഇവിടെ ആ ഒരു ഹാബിറ്റാറ്റ് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും കിട്ടുമോയെന്ന് നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുകയാണ്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് നോക്കിയിട്ട് പോകാം. കണ്ടില്ലേ, ആകാശമൊക്കെ ഒരുമാതിരി നിൽക്കുവാണ്, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമുക്കിവിടെ നോക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെ കുറേ നേരം നമ്മളിവിടെ വാച്ച് ചെയ്തിട്ട് നമുക്ക് ആക്ച്വലി ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടുത്തെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കാര്യം നമുക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ലൈറ്റ് ഇല്ല. അതുപോലെ തന്നെ മഴയുടെ നല്ലൊരു പ്രശ്നം ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും യാത്ര പിന്നെയും തുടരാം. നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാം. നമുക്ക് കുറച്ചുകൂടി ഇനിയും പോകാനുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ക്യാമറയൊക്കെ എടുത്ത് ബാഗ് വെച്ചിട്ടാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്യാമറയൊക്കെ എടുത്ത് വെക്കാം. നമ്മൾ പോകുന്ന വഴിക്ക് എനിക്ക് നേരത്തെ മിസ്സായെന്ന് പറഞ്ഞില്ലേ, അതായത് ഒരു കോർമറിൻ്റെ ഫോട്ടോ മിസ്സായെന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഏകദേശം ഒരു ഐഡിയ ഉള്ളൊരു ഫോട്ടോ എനിക്ക് ഇവിടെ വെച്ച് കിട്ടി. അപ്പോൾ നമുക്ക് അത് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കും. പക്ഷേ അതിലും നല്ല ബ്യൂട്ടി ആയിരുന്നു നേരത്തെ കണ്ട ഒരു പെർച്ചെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് ജസ്റ്റ് ഒരു പൂഴിയുടെ പുറത്ത് ഇതവിടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളാവുന്ന കണ്ടിട്ടോ. കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു ഫോട്ടോ ആയിരുന്നു നേരത്തെ കിട്ടിയത്. പക്ഷേ ഇതിലും ബ്യൂട്ടി ആയിരുന്നു ആ സ്ഥലം കാണാൻ. അപ്പോൾ അതായിരുന്നു നമുക്ക് മിസ്സായിപ്പോയ ഫോട്ടോ. ഇവിടെ ആക്ച്വലി കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ടല്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ പച്ചപ്പുള്ള സമയത്ത് നല്ല രസമാണ് സൈഡിലൊക്കെ കാണാൻ. പക്ഷേ ഈ ഒരു മരത്തിൻ്റെ അകത്തുനിന്ന് എനിക്ക് തത്തമ്മയുടെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, നല്ല ഫോട്ടോ തത്തമ്മയുടെ കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒരു ഉച്ച ടൈമിലൊക്കെ ആയിരുന്നു, നല്ല വെയിലുള്ള സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളപ്പോൾ ആ ഫോട്ടോ ഒന്ന് കണ്ടിട്ടോ. കണ്ടില്ലേ, ഈ ഫോട്ടോ ഇവിടുന്ന് കിട്ടിയതാണ്. എന്തായാലും നമുക്ക് ഇനിയും ഈ സ്ഥലത്തൊക്കെ നല്ല ലൈറ്റുള്ളപ്പോൾ വരാം. നോക്കപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര മുന്നോട്ട് പോകാം. ആക്ച്വലി നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ചങ്ങങ്കരി എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടത്വ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലോട്ട് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്തിനാണ് വണ്ടി നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് അങ്ങനെ ആൾക്കാർക്ക് അറിയാൻ പറ്റാത്തൊരു കാര്യമുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക്. ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, ചങ്ങങ്കരി, ഈ ഒരു ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലത്തിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കണം നിങ്ങളുടെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചങ്ങങ്കരി ബ്രിഡ്ജിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ബ്രിഡ്ജിൽ നിന്ന് ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് എടത്വയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു തൂക്കുപാലം കാണാം. അപ്പോൾ നിങ്ങളിത് ആ കാണുന്ന ഇതിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, കുറച്ചങ്ങോട്ട് മാറിയിട്ട് ഒരു തൂക്കുപാലം ഉണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ഇതുവഴി പോകുന്ന ആൾക്കാർക്ക് വേണേൽ ആദ്യം അവിടെ ഒന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാം. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ കയ്യിൽ വലിയ ക്യാമറ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നിങ്ങൾക്കൊന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
കണ്ടില്ലേ, നിങ്ങളിപ്പോൾ കണ്ടത് ഞാൻ ഈ ബ്രിഡ്ജിൽ നിന്ന് ഷൂട്ട് ചെയ്ത വിഷ്വലാണ്. അതായത് ഈ ബ്രിഡ്ജിൽ നിന്ന് നമ്മുടെ വലിയ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത വിഷ്വലാണ്. അപ്പോൾ നിങ്ങൾ ഇതേ വഴി പോകുമ്പോഴത്തേക്കും അവിടെ ഒന്ന് കയറി കഴിഞ്ഞാൽ നല്ല രസമാണ്. കാര്യം ഞാൻ ഒരു പ്രാവശ്യം അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ യാത്ര തുടരാം. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാമ്പുഴക്കരിക്ക് പോകാതെ, അതായത് നമ്മൾ വന്ന റോഡ് നേരെ മാമ്പുഴക്കരിക്കാണ് പോകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചമ്പക്കുളത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ചമ്പക്കുളത്തേക്കാണ് പോകുന്നത്. ആ റോഡിലോട്ട് കയറിയ കണ്ടപ്പോൾ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാടങ്ങളെല്ലാം കണ്ടില്ലേ, നല്ല പച്ചപ്പ് വിരിച്ച് നല്ല ബ്യൂട്ടി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൈ ഓൾമോസ്റ്റ് ക്ലിയർ ആണ്, നല്ല നീല കളറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇനി ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ എനിക്ക് ഒരു പച്ചപ്പ് കണ്ടിട്ട് എന്താ പറയാ, ഒരു വല്ലാത്തൊരു ആവേശമൊക്കെ ആയിട്ട് തോന്നുന്നു. പക്ഷേ ഇവിടെ കുറേ കുഞ്ഞു ബേഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഇവിടുന്ന് കിട്ടുന്ന കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ ഷൂട്ട് ചെയ്യാൻ പോകും. നിങ്ങളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പാടത്ത് ഫോട്ടോ എടുക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പം നോക്കിയപ്പോഴത്തേക്കും വേറൊരു സ്ഥലത്ത് നിൽക്കുന്നല്ലേ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ട് സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോളൊന്നും എടുത്തില്ല. പിന്നീട് ത്രൂ ഔട്ട് കോൾ വന്നപ്പോഴത്തേക്കും ഞാൻ കോളെടുത്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സിയാദിക്കായിരുന്നു. അപ്പോൾ സിയാദിക്ക പറഞ്ഞിടാ നീ ഇവിടെ വയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ അതിൻ്റെ സ്ഥലത്താണ്, ഷൂട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പെട്ടെന്ന് ഇങ്ങോട്ട് പോവാ, ഇവിടെ ഒരു കുരങ്ങിനെ കണ്ടു എന്ന് പറഞ്ഞു. അതായത് കഞ്ഞിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ റൂട്ടിലുള്ള സ്ഥലം തന്നെയാണ് കഞ്ഞിപ്പാടം. എൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ വരാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുരങ്ങനെ കണ്ടു, വന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കാതെ ബോണറ്റ് മക്കൾക്ക് ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലെല്ലായിടും ഉണ്ട്, നമ്മുടെ നാടൻ കുരങ്ങ് അതാകുമെന്ന് വിചാരിച്ചു. പക്ഷേ പുള്ളി പറഞ്ഞത് അതല്ല, വേറെ ഏതൊരു ഐറ്റമാണ്, വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു, കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. പക്ഷേ അവർ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ലെവലിലാണ് കണ്ടത്. അന്നേരം പുള്ളി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് അത് സാധാ കാണുന്ന കുരങ്ങല്ല, വേറെ കുരങ്ങാണെന്ന്. അങ്ങനെ ഞാൻ വന്നു. ഞാൻ ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് ഇവിടെ മൊത്തം ഒന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അവസാനം ഞാൻ വീണ്ടും ഇങ്ങനെ അന്വേഷിച്ച് ഇതേപോലെ ഇടവഴിയൊക്കെ കയറി വന്നപ്പോഴത്തേക്കും ഒരു മരത്തിൻ്റെ മുകളിലിരിക്കുന്നു ആൾ. അങ്ങനെ ഞാൻ ആ വിഷ്വൽസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകുക. കാര്യം നമ്മുടെ ഈ വീഡിയോയിലെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റായിരുന്നു ഇത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സാധാ കുരങ്ങല്ല. ആ കുരങ്ങൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വിഷ്വലിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിലെ ഏറ്റവും മികച്ചൊരു ട്വിസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ കുരങ്ങനെ ഒന്ന് കണ്ടിട്ടോ, അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ എൻ്റെ ചെയ്യാം. കണ്ടില്ലേ, നിങ്ങൾ ഈ കണ്ട ഐറ്റത്തിന് അല്ലെങ്കിൽ നിങ്ങൾ ഈ കണ്ട ഒരു കുരങ്ങനെ കേരളത്തിൽ വെച്ച് കാണാൻ പറ്റുമെന്നൊന്നും ഞാൻ ഇതുവരെ പ്രതീക്ഷയില്ല. കാര്യം വെച്ചാൽ ഇങ്ങനത്തെ ഒരു കുരങ്ങൊക്കെ നോർത്ത് ഇന്ത്യയിലാണുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് ചിലപ്പോൾ തെറ്റായിരിക്കും, ശരിയായിരിക്കാം. എന്തായാലും അത് നമ്മുടെ നാട്ടിൽ, അതായത് എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് വെച്ച് എനിക്ക് കാണാൻ സാധിച്ചു. അതാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ലെക്കാണ്. ഇവൻ ഇവിടെ എങ്ങനെ വന്നെന്ന് എനിക്ക് തോന്നുന്നു. ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വരുന്നില്ല, അങ്ങനെ വല്ല അതിൽ പെട്ടുവല്ലോ വന്നതായിരിക്കും. ഇവിടെ കുറേ ദിവസമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങണമെന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഇന്ന് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെ കാണാനുള്ള ഒരു ഭാഗ്യം ചിലപ്പോൾ ഇന്നായിരിക്കും ഉണ്ടായത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഒരിക്കലും ഇങ്ങനെയൊക്കെ ആകുമെന്ന് പ്രതീക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ജംഗിൾ ക്യാപ്ചർ ഓൺ ഇൻസ്റ്റഗ്രാം, ഞാൻ എടുക്കുന്ന ഫോട്ടോസ് എല്ലാം ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം കയറുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ സഫീർ അബീസ് സൈനിങ് ഓഫ്. ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചർ.